ഖുദ്സിയായ ഹദീസിലൂടെ അല്ലാഹുവിന്റെ റസൂൽ നമ്മളെ ബോധ്യപ്പെടുത്താൻ അല്ലാഹ പറഞ്ഞു അത്രേ, അഅദത്തുൽ ഇബാദി അൽ മുഅ്മിനീൻ, എന്റെ സത്യവിശ്വാസികളായ ആളുകൾക്ക്, അടിമകൾക്ക് ഞാൻ തയ്യാറാക്കിയിരിക്കുകയാണ് ആ സ്വർഗലോകത്ത്. എല്ലാം പണിത് കഴിഞ്ഞിട്ട് അത് ആ നിർമ്മാണങ്ങളൊക്കെ പൂർത്തിയായിട്ടുണ്ട്. ഇനി അള്ളാഹ്ക്ക് അഡീഷണലായിട്ട് അവിടെ ഒന്നും ആഡ് ചെയ്യാനില്ല, എല്ലാം നമ്മളെ കാത്തിരിക്കുകയാണ്. അഅദത്തുൽ ഇബാദി അൽ മുഅ്മിനീൻ, എന്റെ സത്യവിശ്വാസികളായ ജനങ്ങൾക്ക് വേണ്ടി ഞാൻ സജ്ജമാക്കിയിരിക്കുകയാണ്. ഒരു കണ്ണുപോലും ഇതുവരെ കാണാത്ത കാഴ്ചകൾ. ഈ ലോകത്താണ് നമ്മൾ എല്ലാ വർണ്ണങ്ങളെയും കണ്ടുകൊണ്ടിരിക്കുന്നത്. ലോകത്ത് മഞ്ഞ് പെയ്തുകൊണ്ടിരിക്കുന്ന താഴ്വരകൾ, കശ്മീർ ആവട്ടെ, കുളു മണാലി ആവട്ടെ, ലോകത്ത് മഞ്ഞ് പെയ്തുകൊണ്ടിരിക്കുന്ന താഴ്വാരങ്ങളെ കാണുന്നത് ഈ ഭൗതിക ലോകത്ത് വെച്ചാണ്. വലിയ വലിയ മനോഹരമായ ശുദ്ധജല തടാകങ്ങളെ നമ്മൾ കാണാറുണ്ട്. നല്ല മനോഹരമായ പക്ഷിപ്പറവകളെ കാണാറുണ്ട്. മനോഹരമായ പച്ച പുതച്ച് ഒന്നിനു മുകളിൽ മറ്റൊന്നായി തലച്ചായ്ച കിടക്കുന്ന പർവ്വത നിരകളെ നമ്മൾ കാണാറുണ്ട്. അതൊക്കെ ഭൂമിയുടെ ഭംഗിയാണ്. ആ ഭംഗികളെല്ലാം കണ്ടുപോയ മനുഷ്യ ആ ഭംഗികളെ മുഴുവൻ അപ്രസക്തമാക്കുന്ന രീതിയിൽ, ഇതുവരെ ദുനിയാവിലെ ഒരു കണ്ണുപോലും കാണാത്ത കാഴ്ചകളാണ് സ്വർഗത്തിൽ ഞാൻ എന്നെ വിശ്വസിക്കുന്ന മുഅ്മിനീങ്ങൾക്ക് വേണ്ടി സജ്ജമാക്കിയിരിക്കുന്നത്. ഇതുവരെ ദുനിയാവിൽ വെച്ച് നിങ്ങൾ കേൾക്കാത്ത ശബ്ദങ്ങളാണ് സ്വർഗീയ ലോകത്ത് നിങ്ങളെ കാത്തിരിക്കുന്നത്. ഇതുവരെ ഒരു മനുഷ്യന്റെ മനസ്സിലേക്ക് സങ്കല്പമായിട്ട് പോലും കടന്നു വരാത്ത കാര്യങ്ങളാണ് സ്വർഗത്തിൽ നമ്മൾ സംവിധാനിച്ചിരിക്കുന്നത് എന്ന് അല്ലാഹു സുബ്ഹാനഹു വതആല സ്വർഗത്തെ പറ്റി പറയുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്വഹാബത്തിന് സ്വർഗം ഇങ്ങനെ വിശദീകരിച്ചു കൊടുക്കുകയാണ്. അള്ളാഹുവിന്റെ റസൂൽ സ്വർഗത്തെ പറ്റി ചെറിയ ഉദാഹരണം പറഞ്ഞത് ഇങ്ങനെയാണ്. നിങ്ങൾ ഒട്ടകത്തെ തെളിക്കാൻ വേണ്ടി ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന ചാട്ടവാറുണ്ടല്ലോ, ആ ഒട്ടകത്തെ ഇങ്ങനെ തെളിച്ചു കൊണ്ടുപോകാൻ നിങ്ങൾ നിങ്ങളുടെ കയ്യിൽ കരുതുന്ന ചാട്ടവാറുണ്ടല്ലോ, ആ ചാട്ടവാറ് നമ്മൾ സ്വർഗത്തിൽ കൊണ്ടുപോയി ഇടുകയാണെങ്കിൽ ആ സ്വർഗത്തിൽ ചാട്ടവാറ് ഇട്ട സ്ഥലം എത്ര ചെറുതായിരിക്കും. ഒരു ചാട്ടവാറ് നിക്ഷേപിക്കുവാൻ സ്വർഗത്തിൽ എത്ര ചെറിയ സ്ഥലമാണ് വേണ്ടത്? ആ സ്വർഗത്തിലുള്ള സ്ഥലത്തിന്റെ പ്രത്യേകത നിങ്ങൾക്കറിയുമോ? ദുനിയാവിലുള്ള സകലമാന മുതലുകളേക്കാൾ, ദുനിയാവിലുള്ള സകലമാന സമ്പത്തുകളേക്കാൾ, ദുനിയാവിലുള്ള സകല സുഖങ്ങളെക്കാളും ഏറ്റവും ഹൈറാണ് നിങ്ങൾ നിങ്ങളെ ഒട്ടകത്തെ തെളിക്കുന്ന ചാട്ടവാറ് കടക്കാനുള്ള ഒരു സ്ഥലം. അത് സ്വർഗത്തിലാണ് എങ്കിൽ ആ സ്ഥലം ദുനിയാവിനേക്കാൾ മഹത്തരമാണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. എന്നാൽ സ്വർഗത്തിലെ സ്ഥലത്തിന്റെ ദൈർഘ്യം എത്രയാണ്? നബിയെ, സ്വർഗത്തിലെ മരങ്ങളുണ്ടോ എന്ന് പരിശുദ്ധ സഹാബ ചോദിച്ചപ്പോ അള്ളാഹുവിന്റെ റസൂൽ മരത്തെ പറ്റി പറഞ്ഞു കൊടുത്തത് എന്താണ്? മാഫിൽ ജന്നത്തി ശദറത്തുൻ, സ്വർഗത്തിൽ ഒറ്റ മരം പോലുമില്ല. ഇല്ലാ സാഖുഹാ മിൻ ദഹബ്, അതിന്റെ തണ്ട്, ആ മരത്തിന്റെ പ്രധാന ഭാഗങ്ങൾ അത് സ്വർണ നിർമ്മിതമല്ലാത്ത ഒരു മരങ്ങളും സ്വർഗത്തിലില്ല. എല്ലാ മരങ്ങളിലും സ്വർഗത്തിന്റെ സ്വർണത്തിന്റെ അംശങ്ങളുണ്ട് എന്ന് സ്വർഗത്തിലെ മരത്തെ പറ്റി ചോദിച്ചപ്പോ സഹാബത്തിന് അള്ളാഹുവിന്റെ റസൂല് മറുപടി പറഞ്ഞു കൊടുക്കുകയാണ്. ഇന്ന ഫിൽ ജന്നത്തി ശജറത്തുൻ, സ്വർഗത്തിലെ ഒരു മരത്തെ പറ്റി നിങ്ങൾക്കറിയുമോ സഹാബ? സൈറു റാകിബിഹാ ഫീ ലില്ലിഹാ, ആ സ്വർഗത്തിന്റെ ഒറ്റ മരത്തിന്റെ ചുവട്ടിലൂടെ, ആ മരത്തിന്റെ തണലിലൂടെ ഒരു മനുഷ്യൻ ഇങ്ങനെ നടക്കുകയാണെങ്കിൽ മിഅത്ത സന, നൂറ് വർഷമാകും ആ തണല് അദ്ദേഹത്തിന് വിട്ടുകടക്കാൻ. നൂറ് വർഷം സ്വർഗത്തിലൂടെ സഞ്ചരിച്ചാലാണ് ഒരു മരത്തിന്റെ തണല് വിട്ടുകടക്കാൻ ഒരു മനുഷ്യന് സാധ്യമാവുകയുള്ളൂ. അതാണ് സ്വർഗത്തിലെ ഒരു മരത്തിന്റെ പ്രത്യേകത. ഇങ്ങനെ കോടാനക്കോടി മരങ്ങളാണ് സ്വർഗത്തിലുള്ളത് എന്ന് അള്ളാഹുവിന്റെ റസൂല് സ്വർഗത്തെ പറ്റി വിശദീകരിച്ചു കൊടുക്കുകയാണ്. മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹിനോട് ചോദിച്ചിട്ടുണ്ട്. സൂറത്തായി പറഞ്ഞു, സഅല മൂസ അലൈഹി സ്വലാം റബ്ബഹു, യാ റബ്ബ് മാ അദ്ന അഹ്ലിൽ ജന്നതി മൻസില, അല്ലാഹുവേ സ്വർഗത്തിൽ ഏറ്റവും സ്ഥാനം കുറഞ്ഞ ആളാരാണ്? സ്വർഗത്തിലെ അനുഗ്രഹങ്ങളൊക്കെ വളരെ തുച്ഛമായി കിട്ടുന്ന, സ്വർഗത്തിലെ ആനുകൂല്യങ്ങളൊക്കെ വളരെ കമ്മിയായ മനുഷ്യൻ ആരാണ് അല്ലാഹുവേ എന്ന് ചോദിച്ചപ്പോ അല്ലാഹ് പറയാണ്, ഹു വറജുലിൻ യജീ ഉബദമാ ഉദ്ഖില അഹ്ലുൽ ജന്നത അൽ ജന്ന, സ്വർഗത്തിലേക്ക് കടക്കാൻ യോഗ്യത നേടിയ മുഴുവൻ ആളുകളും സ്വർഗത്തിലേക്ക് കടന്നതിന്റെ ശേഷം
ഏതോ ഒരു നന്മയുടെ കച്ചിത്തുരുമ്പ് പിടിച്ചിട്ട് എഴഞ്ഞ് എഴഞ്ഞ് മുട്ടിലിഴഞ്ഞ് സിറാത്ത് പാലം കടന്നിട്ട് അവസാനം എല്ലാവരും സ്വർഗത്തിൽ കയറിയതിന് ശേഷം ചെറിയ ഒരു യോഗ്യതയുടെ പുറത്ത് സ്വർഗത്തിൻ്റെ വാതിൽ മുട്ടുന്ന മനുഷ്യനാണ്. അള്ളാഹു അവന് സ്വർഗവാതിൽ തുറന്നുകൊടുക്കും. ഇവൻ അവസാനം വരുന്ന ആളാണ്. യുഖാലു ലഹു, എന്നിട്ട് അവനോട് പറയൂ അത്രേ, അത്തറല്ലാ അയ്യകൂന ലക മിസ്ലു മുൽക്കി മലികിം മിൻ മുലൂക്കി ദുനിയാ. ദുനിയാവിൽ ഒരു രാജാവിൻ്റെ കീഴിൽ ദുനിയാവ് മുഴുവൻ ആ രാജാവിന് കൊടുത്തു എന്ന് നീ സങ്കല്പിക്കുക. ദുനിയാവ് മുഴുവൻ ആ രാജാവിൻ്റെ കീഴിലാണ്. സുലൈമാൻ നബി അലൈഹിസ്സലാമിനെ പോലെ കരസേന തന്റെ കയ്യിലാണ്, നാവികസേന തന്റെ കയ്യിലാണ്, വ്യോമസേന തന്റെ കയ്യിലാണ്, ഇൻസും ജിന്നും തന്റെ കയ്യിലാണ്, സർവമാന നിധികളും തന്റെ കയ്യിലാണ്, പെട്രോളിയം ഉൽപ്പന്നം തന്റെ കയ്യിലാണ്, സമ്പത്തും സമുദ്രവും തന്റെ കയ്യിലാണ്, ആയുധങ്ങൾ തന്റെ കയ്യിലാണ്. അങ്ങനെ ദുനിയാവിന്റെ പ്രപഞ്ചാണ്ട കടാഹത്തിന്റെ ദുനിയാവിന്റെ സകലമാന അധികാരവും ഞാൻ പതിച്ചു നൽകിയ രാജാവിന്റെ സ്ഥാനം എത്രയാണോ ആ അധികാരം ഞാൻ നിനക്ക് നൽകട്ടെയോ സഹോദര എന്നാണ് സ്വർഗത്തിലെ ഏറ്റവും സ്ഥാനം കുറഞ്ഞ മനുഷ്യനോട് റബ്ബ് തആല ചോദിക്കുക എന്ന് അതേ നൽകുന്ന തമ്പുരാൻ മൂസ നബി ആകുന്ന ചോദ്യകർത്താവിനോട് മറുപടി പറയുകയാണ്. മൂസ നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ ചോദ്യത്തിന് അല്ല കൊടുത്ത മറുപടി ഇതാണ് എന്നർത്ഥം. അപ്പോ സ്വർഗം എന്ത് എന്നുള്ളതിന്റെ ആദ്യത്തെ സ്റ്റെപ്പ് ഈ സ്വർഗത്തിലെ ഏറ്റവും ചെറിയ അനുഗ്രഹത്തെ മനസ്സിലാക്കാൻ പഠിക്കുക എന്നുള്ളതാണ്. കാരണം വലിയ അനുഗ്രഹങ്ങളിലേക്ക് അത് നമ്മൾ ബിയോണ്ട് എക്സ്പെക്ടേഷൻ, നമ്മുടെ മുഴുവൻ ധാരണകളുടെയും അപ്പുറത്താണ്. കാരണം മാല ആയിനുൻ റാസ് അതൊരു കണ്ണും കണ്ടിട്ടില്ല, വല ഉദുനുൻ സമയത്ത് ഒരു കാതും കേട്ടിട്ടില്ല, വമ ഖതറ അലാ ഖൽബി ബശർ ഒരു മനുഷ്യൻ്റെ മനസ്സിലേക്കും ഈ സങ്കല്പത്തിൽ പോലും സ്വർഗത്തിൻ്റെ അനുഭൂതി വന്നിട്ടില്ല എന്നാണ്. നമ്മൾ എത്ര സ്വർഗത്തെപ്പറ്റി പറഞ്ഞാലും സങ്കല്പത്തിൽ പോലും വന്നിട്ടില്ല. സ്വർഗത്തിലെ കല്ലും മണ്ണും നബിതങ്ങൾ വിശദീകരിച്ചു കൊടുത്തിട്ടുണ്ട് സ്വഹാബത്തിന്. യാ റസൂലല്ലാഹ് ബിർനാനിൽ ജന്നതി മാ ബിനാഉഹാ, നബിയെ സ്വർഗത്തിലെ എടുപ്പുകൾ എങ്ങനെയാണ്, സ്വർഗത്തിലെ ഭൂമി സ്വർഗത്തിലെ മണ്ണ് എങ്ങനെയാണ്. ഖാല അല്ലാഹുവിൻ്റെ റസൂല് പറയുകയാണ്, ലബിനതും മിൻ ദഹബ്, സ്വർഗത്തിലെ മണ്ണിൽ നിർമ്മിക്കപ്പെടുന്ന ബിനാ കെട്ടിടങ്ങൾ എങ്ങനെയാണ്, അത് സ്വർണ്ണ നിർമ്മിതമായ ഇഷ്ടികകളെ കൊണ്ടാണ്. വലബിനതും മിൻ ഫില്ല, അല്ലെങ്കിൽ വെള്ളി കൊണ്ട് നിർമ്മിക്കപ്പെട്ട ഇഷ്ടിക കട്ടകളെ കൊണ്ടാണ്. വമിലാത്തുഹ അൽ മിസ്ക്, കെട്ടിടം നിർമ്മിക്കുമ്പോൾ ആ ഇഷ്ടികകൾക്കിടയിൽ സിമന്റ് പോലെ നമ്മൾ പൂശുന്ന ഈ പൂശാൻ ഉപയോഗിക്കുന്ന ചേരുവ അൽ മിസ്ക്, അത് സുഗന്ധമാണ് സ്വഹാബ, അത് കസ്തൂരിയാണ് സ്വഹാബ. അല്ലാഹുവിന്റെ റസൂല് പറഞ്ഞു, ഹസ്ബാ ഉഹാ അൽ യാഖൂത്, സ്വർഗത്തിലെ മണ്ണിലേക്ക് ഒരാളിങ്ങനെ അദ്ദേഹത്തിന്റെ കൊട്ടാരത്തിൽ നിന്ന് ഇറങ്ങുകയാണെങ്കിൽ സ്വർഗത്തിലെ മൺതരികൾ എന്താണ്, തന്റെ കയ്യിൽ ചെരക്കല്ലുകൾ എന്ന് സങ്കല്പിച്ച ഒരാൾ സ്വർഗത്തിലെ ചെരക്കല്ലുകൾ വാരിയാൽ അത് മുഴുവൻ അത് മരതകവും ഗോമേതകവും മാണിക്യവുമാണ്. നവരത്നങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ട രത്നങ്ങളാണ് സ്വർഗത്തിലെ കല്ലുകൾ എന്ന് പരിശുദ്ധ റസൂൽ. സ്വർഗത്തിലെ മണ്ണ് എന്താണ് എന്ന് നിങ്ങൾക്കറിയുമോ സഹാബ? അൽവറസു വസ്സഗ്ഫറാൻ, അത് മനോഹരമായ പച്ചപ്പട്ട് നിർമ്മിക്കാനുള്ള ഈ ദുകൂലമാണ്. അതോടുകൂടെ തന്നെ വസ്സഗ്ഫറാൻ, സഫ്രാൻ കുങ്കുമം. മയ്യദ്ഖുലുഹ, ഈ വർണ്ണിക്കപ്പെട്ട സ്വർഗത്തിലേക്ക് ഒരാൾ പ്രവേശിച്ചാൽ യഖുലുദ്, അവൻ എന്നെന്നും ആ സ്വർഗത്തിലാണ്. അവന് പിന്നെ മരണില്ല. ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ നമ്മൾ ചിന്തിക്കണം സ്വർഗത്തിൻ്റെ അനന്തതയെ പറ്റി. നമുക്കിവിടെ ഐമാർ ഉമ്മത്ത് ബൈന സിത്തീന വസബീൻ ബിറ്റ്വീൻ 60 and 70, ഓൾമോസ്റ്റ് അതിൻ്റെ എബോ വരെ അതിൻ്റെ ബിലോ വരെ, എന്നാലും ആവറേജ് ബൈന സിത്തീന വസബീൻ 60-70 ഇടയിലാണ്. അപ്പോൾ നമ്മളിങ്ങനെ മുന്നിലൊരു കട്ട് ഓഫ് ഉണ്ട്, ഒരു മൈൽ സ്റ്റോൺ ഉണ്ട്. അതിങ്ങനെ ഉള്ളത് കൊണ്ടാണ് നമ്മൾ ഓരോ ജീവിതവും നമ്മളിങ്ങനെ കാണുന്നത്. പക്ഷെ സ്വർഗത്തിൽ അതില്ല. മരണം എന്ന് പറയുന്ന ഒരു ലിമിറ്റേഷൻ പീരീഡ് നമ്മൾ മുമ്പേ വെച്ചിട്ടില്ല. മയ്യദ്ഖുലുഹ, സ്വർഗത്തിക്ക് ഒരാൾക്ക് എൻട്രി കിട്ടിയാൽ യഖ്ലുദു, അവൻ ഖാലിദാൻ, എറ്റേണിറ്റിയുടെ ലോകത്താണ്, അവൻ എന്നും അവിടെയാണ്. ലാ യമൂത്, അവന് മരണമില്ല. മരണമില്ല എന്ന് മാത്രമല്ല, വല യുബ്ല ശബാബുഹും, എല്ലാവർക്കും 33 വയസ്സാണ്. ആ വയസ്സ് ഒരല്പം പോലും പിന്നിടുകയുമില്ല. അവരുടെ യൗവനം ഒരിക്കലും ഒരിക്കലും നാമാവശേഷമാകൂല.
വല തുഹറഖു തിയാബുഹും, അവരുടെ വസ്ത്രങ്ങൾക്ക് പോലും കേട് സംഭവിക്കൂല. പരിശുദ്ധ റസൂൽ പറഞ്ഞു കൊടുത്തു ഏതൊക്കെ സ്വർഗങ്ങളാണുള്ളത്. ആകെ ഏഴ് സ്വർഗങ്ങളെ പറ്റിയാണ് നബി തങ്ങൾ പരിചയപ്പെടുത്തി കൊടുത്തത്. ദാറുൽ ഖുൽദ്, ദാറു സലാം, ജന്നത്തു അദൻ, ജന്നത്തുൽ മഅ്വ, ജന്നത്തുൽ ഖുൽദ്, ജന്നത്തുൽ ഫിർദൗസ്, ജന്നത്തുൻ നഈം. ഈ ഏഴ് സ്വർഗങ്ങളാണ് ആകെയുള്ള സ്വർഗങ്ങൾ. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട സ്വർഗം ഏതാണ് നബിയെ? ഈ ഏഴ് സ്വർഗങ്ങളിൽ ഏറ്റവും സൗകര്യങ്ങളുള്ള, അപ്പൊ നമ്മൾ തന്നെ ഓരോ ഫെസിലിറ്റീസ് തിരഞ്ഞെടുക്കുന്ന സമയത്ത് വിദേശികളൊക്കെ നമ്മുടെ നാട്ടിലേക്ക് വരികയാണെങ്കിൽ അവർ ഡെസ്റ്റിനേഷൻ ഗൂഗിളിൽ സെർച്ച് ചെയ്യും. സെർച്ച് ചെയ്തതിന് ശേഷം ഇന്ന സ്ഥലത്ത്, ഇപ്പൊ കാസർഗോഡാണെങ്കിൽ 3-star ഫെസിലിറ്റി ഉള്ള ഹോട്ടൽ ഏതാണ്, 4-star ഫെസിലിറ്റി, 5-star ഫെസിലിറ്റി, 7-star, സപ്തനക്ഷത്ര ഹോട്ടലുകളുണ്ട്, സപ്തനക്ഷത്ര ഹോസ്പിറ്റലുകളും ഉണ്ട്. കാരണം അതിലൊക്കെ തന്നെ ഫെസിലിറ്റീസിന് മാറ്റമുണ്ട്. ഓരോന്നിനും ഇത്ര സ്റ്റാർ കിട്ടണമെങ്കിൽ ഇത്രയും സംവിധാനങ്ങൾ അതിൻ്റെ അകത്ത് വേണം. അള്ളാഹു സുബ്ഹാനഹു വതആല സ്വർഗത്തെ ഓരോ സ്റ്റാറുകളായി നിലനിർത്തിയിരിക്കുകയാണ്. ഇതിൽ ഏറ്റവും കൂടുതൽ സൗകര്യങ്ങളുടെ സ്വർഗം ജന്നത്തുൽ ഫിർദൗസ്, ഫിർദൗസ് എന്ന് പറയുന്ന സ്വർഗമാണ്. മഹാനായ ഒരു സഹാബി ഹാരിസ റളിയല്ലാഹു അൻഹു, ബദറിൽ ഷഹീദായ സഹാബിയാണ്. യുദ്ധമെല്ലാം കഴിഞ്ഞ് ഷഹീദായ സഹാബിമാരുടെ മയ്യത്തുകളൊക്കെ തന്നെ ദഫ്ന് ചെയ്ത് എല്ലാവരെയും കൊണ്ടുപോയി മറവ് ചെയ്തതിന് ശേഷം പരിശുദ്ധ റസൂലിന്റെ അടുക്കലേക്ക് രാത്രി ഹാരിസ എന്ന് പറയുന്ന ഉഹുദി, ബദറിൽ ഷഹീദായ സഹാബിയുടെ ഉമ്മ വന്നിട്ട് പൊട്ടി പൊട്ടി കരയാണ്. അന്ന ഉമ്മ ഹാരിസ താത്തത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, വഖദ് ഹലഫ ഹലക ഹാരിസത്തു യൗമ ബദർ, ബദറിന്റെ മണ്ണിൽ ഷഹീദായ ഹാരിസയുടെ ഉമ്മ വന്നിട്ട് അള്ളാഹുവിന്റെ റസൂലിന്റെ മുമ്പിൽ വന്നിട്ട് കരയുകയാണ്. ഫഖാലത്തി യാ റസൂലല്ലാ, ആ ഉമ്മ പറഞ്ഞു, പരിശുദ്ധ റസൂലേ, ഖദ് അലിംത മൗഖിഅ ഹാരിസത മിൻ ഖൽബി, എന്റെ മകൻ ഹാരിസയെ ഞാൻ പൊന്നുപോലെ സ്നേഹിച്ചതാൻ, ആ മകനാണ് റസൂലേ ബദറിന്റെ മണ്ണിൽ വിട പറഞ്ഞു പോയത്. അതുകൊണ്ട് നബിയെ, ഫഇൻ കാന ഫിൽ ജന്ന, എന്റെ മകൻ ഹാരിസ സ്വർഗത്തിലാണ് എങ്കിൽ, ലം അബ്കി അലൈഹ്, ഇന്ന് മുതൽ ഞാൻ ആ മകൻ വിട പറഞ്ഞു പോയതിന്റെ പേരിൽ കരയൂല നബിയെ. വൈല്ല, എന്റെ മകൻ സ്വർഗത്തിലല്ല എങ്കിൽ, ഫസൗഫ തറാമാ അസ്നായ്, ഞാൻ എന്താണ് ചെയ്യാൻ പോകുന്നത് എന്ന് അങ്ങ് കാണേണ്ടി വരും റസൂലേ. ദുഃഖം കൊണ്ടാ പെണ്ണ് പറഞ്ഞു പോയതാൻ. ഫഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു നിമിഷം ഇങ്ങനെ സ്തബിച്ചു നിന്ന് കണ്ണടച്ചിരുന്നതിന്റെ ശേഷം അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, ഫഇന്നഹു ഫിൽ ഫിർദൗസിൽ അലാ. എന്തിനാ ഉമ്മ നിങ്ങൾ പേടിക്കണത്? സ്വർഗത്തിലും അല്ല അങ്ങയുടെ മകൻ. ഏഴ് സ്വർഗത്തിൽ ഏറ്റവും കൂടുതൽ സൗകര്യങ്ങളുള്ള ഉന്നതമായ സ്വർഗമേതാണോ ആ ഫിർദൗസിൽ അയലയിലാണ് ഇന്നലെ ഞാൻ അങ്ങയുടെ മകനായ ഹാരിസയെ കണ്ടുപോയത്. അങ്ങേക്ക് ദുഃഖിക്കേണ്ട കാര്യമില്ല. ആ മാതാവ് പറഞ്ഞു, സമാധാനമായി നബിയെ, ഇന്ന് മുതൽ ഞാൻ കരയുന്ന പ്രശ്നമില്ല നബിയെ. ജീവിതത്തെ മുന്നിൽ കണ്ടുപോയ ആത്മവീര്യത്തിന്റെ പ്രതിഫലനമാണ്. അവിടെയും നബി തങ്ങൾ മകൻ വിട പറഞ്ഞു പോയൊരു മാതാവിന് പരിചയപ്പെടുത്തി കൊടുക്കുന്നത് മകൻ സ്വർഗത്തിലെത്തിയ സ്വർഗത്തെ പറ്റിയാണ് എന്നുള്ളത് കൂടി നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് സ്വർഗം മഹത്തരമാണ്. സ്വർഗത്തിലെ ഓരോ കാര്യങ്ങളും, സഹാബത്തിന് ഭയങ്കര ക്യൂരിയോസിറ്റി ഉണ്ടായത് സ്വർഗത്തെ പറഞ്ഞപ്പോഴാണ്. അതിലുണ്ട് മന്ദിരി തോട്ടവും റുമ്മാനോ, രസമുള്ളതാ കദളിപ്പഴം തിന്നാനുവോ. സ്വർഗീയ ആ അനുയായികൾക്ക് സ്വർഗത്തിലെ മക്കള് ഭക്ഷണം വിതരണം ചെയ്യുന്നതിന്റെ രംഗം അല്ലാഹു സുബ്ഹാനഹു വതആല ഖുർആനിൽ, യതൂഫു അലൈഹിം വിൽദാനും മുഖല്ലദൂൻ, ചെറിയ മക്കള് നല്ല വെള്ളിത്തളികയിൽ, സ്വർണത്തളികയിൽ, മനോഹരമായ പവിഴത്തളികയിൽ ഭക്ഷണങ്ങൾ കൊണ്ടുവരുന്ന രംഗം പോലും പരിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. റസൂലുള്ളാഹി തങ്ങളോട് ചോദിച്ചു, അഖ്ബിർനാ അൻ സിയാബി അഹ്ലിൽ ജന്ന, സ്വർഗത്തിലെ ആളുകൾ ധരിക്കുന്ന വസ്ത്രത്തെ പറ്റി എന്താണ് പരിശുദ്ധ റസൂലേ അങ്ങേക്ക് ഞങ്ങളോട് പറഞ്ഞു തരാറുള്ളത്? ഖൽഖൻ തുഖ്ലഖ്, അത് മനുഷ്യനിർമ്മിതമാണോ, അവിടുന്ന് മനുഷ്യരിങ്ങനെ കൈകൊണ്ട് നെയ്തുണ്ടാക്കുന്നതാണോ, അതല്ല മറ്റെന്തെങ്കിലും സംവിധാനങ്ങളിലൂടെ നെയ്യപ്പെടുന്നതാണോ? കുറച്ചാളുകൾ
ഒരു സഹാബി ഇത് ചോദിക്കുമ്പോ അൽപ്പാളുകൾ ചിരിച്ചു. എന്തിനാണ് സഹോദര അങ്ങനെ ചോദിക്കുന്നത്? ഫഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പൊ നബി തങ്ങൾ പറഞ്ഞു, മിമ്മ തൽഹകൂൻ, സ്വർഗത്തെ പറ്റി അറിയാൻ താല്പര്യമുള്ള ഒരു മനുഷ്യൻ സ്വർഗത്തിലെ വസ്ത്രത്തെ പറ്റി ചോദിച്ചതിൽ പിന്നെ എന്തിനാണ് സഹോദരങ്ങളെ നിങ്ങൾ ചിരിക്കുന്നത്? സ്വർഗത്തിലെ ഓരോന്നും അറിയാൻ താല്പര്യമുള്ളവർ ആ ഓരോന്നിനെ പറ്റിയും ചോദിക്കും എന്നുള്ളത് സ്വാഭാവികമാണ്. പിന്നെ എന്തിനാണ് മിമ്മത്ത ലഹകൂൻ, എന്തിനാണ് ഒരാൾ അങ്ങനെ ചോദിച്ചതിന്റെ പേരിൽ നിങ്ങൾ ചിരിക്കുന്നത് എന്ന് പരിശുദ്ധ റസൂൽ അവരെ വിമർശിച്ചുകൊണ്ട് മറുപടി പറയുകയാണ്. പിന്നെ നബി തങ്ങൾ പറഞ്ഞു, ഐനസ്സായിൽ, ആരാണ് സഹോദരങ്ങളെ ഇത് ചോദിച്ചത്? ഫഖാല, അപ്പൊ ഈ ചോദ്യകർത്താവായ സ്വഹാബി പറഞ്ഞു, അനയാ റസൂലല്ലാഹ്, ഞാനാണ് റസൂലേ. അപ്പൊ നബി തങ്ങൾ പറയുകയാണ്, മിനിസ്തബറക്ക്, അത് പച്ചപ്പട്ട് കൊണ്ട് സ്വർഗത്തിലെ ഹൂറുല്ലീങ്ങൾ നിന്റെ അടുക്കലേക്ക് കൊണ്ടുവരുന്നതാണ്. മിനിസ്തബറക്ക്, ഖുർആന് പറഞ്ഞു പോയ പച്ചപ്പട്ടിലൂടെ നിങ്ങൾക്ക് നിർമ്മിക്കപ്പെടുന്ന വസ്ത്രങ്ങളാണ്. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞുപോയി, സ്വർഗത്തിൽ പ്രവേശിപ്പിക്കപ്പെട്ട ആളുകളെ പറ്റി, യദ്ഖുലു അഹ്ലുൽ ജന്നത്തി അൽ ജന്ന ജുറുദാ, ശരീരം മുഴുവൻ വളരെ മനോഹരമായ ആളുകളായിട്ടാണ് ആ സ്വർഗവാസികൾ സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിക്കുക. മുഖഹലിഹീൻ, എല്ലാവരും സുർമ അണിഞ്ഞവരായിട്ടാണ് സ്വർഗത്തിലേക്ക് കടക്കുക. ഫീ ഖൽഖി ആദം, ആദൻ നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ ശരീര പ്രകൃതിയായിരിക്കും സ്വർഗത്തിലെല്ലാ മനുഷ്യർക്കും അല്ലാഹു കൊടുക്കുക. വഫീ സൂറത്തി യൂസുഫ്, യൂസുഫ് നബിയുടെ സൗന്ദര്യമായിരിക്കും സ്വർഗത്തിലെ എല്ലാ ആളുകൾക്കും അല്ലാഹു കൊടുക്കുക. വഫീ ഖൽബി അയ്യൂബ്, അല്ലാഹുവിന്റെ പ്രവാചകന്മാരുടെ കൂട്ടത്തിൽ ക്ഷമയുടെ പാരാവാരമായ സഹനത്തിന്റെ പ്രതീകമായ അയ്യൂബ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ ഹൃദയമായിരിക്കും സ്വർഗനിവാസികൾക്ക് മുഴുവൻ അല്ലാഹു നൽകുക. അതുകൊണ്ട് തന്നെ ലാ തബാഉല ബൈനഹും, അവർക്കിടയിൽ പോരില്ല, അവർക്കിടയിൽ കുശുമ്പില്ല, അവർക്കിടയിൽ കുന്നായ്മയില്ല, അവർക്കിടയിൽ അസൂയയില്ല, അവർക്കിടയിൽ വാക്കുതർക്കങ്ങളില്ല. എന്തുകൊണ്ട്? അസുഖം വന്നിട്ട് ശരീരമാസകലം രോഗം ബാധിച്ച് തന്റെ ഭാര്യന്മാര് പോലും തന്നെ ഉപേക്ഷിച്ചു പോയപ്പോഴും മന്ദസ്മിതം തൂകി അല്ലാഹുവേ എന്റെ രോഗം എന്ന് പോലും പരാതി പറയാൻ മുന്നോട്ട് വരാൻ അല്ലാഹുവിന്റെ മാർഗത്തിൽ ക്ഷമിച്ചു പോയ ഒരു പ്രവാചകനായിരുന്നു സയ്യിദുന അയ്യൂബ് അലൈഹിസ്സലാം. അതുകൊണ്ട് സ്വർഗവാസികൾ മുഴുവൻ ഫീ ഖൽബി അയ്യൂബ്, അയ്യൂബ് നബിയുടെ ശരീരം ബഹും ഹൃദയത്തോടു കൂടെ ആയിരിക്കും. അയ്യൂബ് നബിയുടെ ഹൃദയത്തിലായിരിക്കുന്നു പറഞ്ഞാൽ ഫീ ഖൽബി റജുലിൻ വാഹിദ്, പണ്ഡിതന്മാരതിനെ വിശദീകരിക്കുകയാണ്, ഒറ്റ മനസ്സോടുകൂടെ ആയിരിക്കും ആളുകൾ ജീവിക്കുക സ്വർഗത്തിൽ. അതിനുള്ളൊരു ആംബിയൻസ് അല്ലാഹു തആല നൽകുന്നതാണ്. അതുപോലെ തന്നെ അബ്നാഉ സലാസിം വസലാസീൻ, എല്ലാവരും 33-കാരായിരിക്കും. അപ്പോഴാണ് ഒരു സഹാബി ചോദിച്ചത്, നബിയെ, എല്ലാവരും ഓരോന്ന് ചോദിച്ചു. ചിലവർ വസ്ത്രത്തെ പറ്റി ചോദിച്ചു, ചില ആളുകൾ പ്രായം ചോദിച്ചു, ചില ആളുകൾ സ്വർഗത്തിലെ മണ്ണ് ചോദിച്ചു, ചില ആളുകൾ സ്വർഗത്തിലെ ബിൽഡിങ്ങുകൾ എടുപ്പുകൾ ചോദിച്ചു, മറ്റൊരാൾ സ്വർഗത്തിലെ മരത്തെ പറ്റി ചോദിച്ചു. ഓരോന്ന് ചോദിക്കുമ്പോ എനിക്ക് ചോദിക്കാനുള്ളത് സ്വർഗത്തിലെ സന്താനലബ്ധി എങ്ങനെയാണ്? അദ്ദേഹത്തിന്റെ ചോദ്യത്തിന് മറുപടി കൊടുത്തിട്ട് അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞു, ഇദസ്തഹൽ മുഅ്മിനു അൽ വലദ ഫിൽ ജന്ന കാന ഹംലുഹു വവളഹു ഫി സാഅതിൻ വാഹിദ, ഒരാൾ സന്താനം വേണം എന്ന് സ്വർഗത്തിൽ ആഗ്രഹിച്ചു പോയാൽ അവന്റെ സഹധർമ്മിണി ഗർഭധാരണം നടത്തുന്നതും പ്രസവം നടത്തുന്നതും ഒറ്റ നിമിഷത്തിലായിരിക്കും. സ്വർഗത്തിന്റെ ഓരോ അനുഭൂതികൾ, വ്യത്യസ്ത അനുഭൂതികൾ പരിശുദ്ധമായ ഹദീസുകളിൽ കുറിക്കപ്പെട്ടത് നമ്മളൊക്കെ നമ്മുടെ മക്കൾക്ക് പകർന്നു നൽകണം. കാരണം അള്ളാഹു നരകത്തിലേക്കിടും, അള്ളാഹു തീയിലേക്കിടും, അവൻ്റെ ശിക്ഷ കഠിനമാണ്, അവൻ്റെ ശിക്ഷ കഠോരമാണ്, ഇങ്ങനെ പറഞ്ഞൊരു ഭാഗത്തിങ്ങനെ എന്താ പറയുക, ഭയവിഹ്വലരായി നിർത്തുന്ന ഒരു ദൈവത്ത് മാത്രമല്ല ഇസ്ലാമിൻ്റെ കയ്യിലുള്ളത്. അള്ളാഹുവിന് റഹീമെന്നും റഹ്മാനെന്നും ലത്തീഫ് എന്നും റൗഫ് എന്നൊക്കെ ഉള്ള ഒരുപാട് സിഫത്തുകളുണ്ട്. അള്ളാഹിന്റെ ജബ്ബാറും ഖഹാറും മാത്രം നമ്മൾ മക്കളെ പഠിപ്പിച്ചാൽ പോരാ? അള്ളാഹു റഹ്മാനാണ്, അള്ളാഹു റഹീമാണ്, അള്ളാഹു ലത്തീഫാണ്, അള്ളാഹു റൗഫാണ്, അള്ളാഹു ഏറ്റവും വലിയ കൃപാലുവാണ്, ദയാലുവാണ്. ആ ദയയുടെ പര്യായമാകുന്ന റബ്ബിനെയും ആ റബ്ബിൻ്റെ ദീനിനെയും നമ്മൾ മക്കളെ ബോധ്യപ്പെടുത്തുക, അങ്ങനെ സ്വർഗത്തെ പറഞ്ഞു കൊടുക്കുക. ഞാൻ പറയാണ്, ചെറുപ്പകാലത്തിലുള്ള ശീലം മറക്കുമോ മാനൂഷനുള്ള കാലം? കാരസ്കരത്തിൻ കുരു പാലിലിട്ടാൽ കാലാന്തരെ കൈപ്പു ശമിപ്പതുണ്ടോ?
ഒരു മാതാവ് ഒരു ആക്കഥയായിട്ട് മക്കൾക്ക് സ്വർഗത്തിൻ്റെ അനുഭൂതിയോ മറ്റ് ചരിത്രത്തിൻ്റെ ശ്ലദ ചിന്തകളോ ശകലങ്ങളോ പറഞ്ഞു കൊടുക്കുമ്പോൾ അതൊരു കുട്ടിയുടെ മനസ്സിൽ ശിലയിൽ കുത്തിവെക്കപ്പെട്ട പോലെ അത് അദ്വിതീയമായിട്ട് അവിടെ നിലനിൽക്കും. ആ കുട്ടി ഭാവിയിൽ ഒരു വലിയ യുവാവായി, ഒരു മധ്യവയസ്കനായി, അവനൊരു ഊടുവഴിയിലൂടെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഗുഹാ നമസ്കാരത്തിൻ്റെ സമയമായിട്ടുണ്ടെങ്കിൽ ആരാധനാലയം മുന്നിൽ കണ്ട അവൻ അംഗസ്നാനം ചെയ്യാൻ വേണ്ടി സ്നാനഘട്ടത്തിലേക്ക് പോയി, വുളുവെടുത്ത് പള്ളിയിൽ കയറി രണ്ട് റക്കാത്ത് നിസ്കരിച്ച് അള്ളാഹുവേ ഇത് പ്രതിഫലമായിട്ട് നീ എനിക്ക് സ്വർഗം തരണേ, എൻ്റെ ഉമ്മ എന്നെ ചെറുപ്പത്തിൽ പറഞ്ഞു തന്ന് പരിചയപ്പെടുത്തിയ ആ സ്വർഗമുണ്ടല്ലോ തമ്പുരാനെ, അത് കിട്ടാനാണല്ലോ നമ്മൾ ഈ പണിയെടുക്കുന്നത്. നമ്മൾ മജ്‌ലിസ് നൂറ് നടത്തുന്നത് അത് കിട്ടാനാണ്, നമ്മൾ മജ്‌ലിസ് ഇൽമു നടത്തുന്നത് അത് കിട്ടാനാണ്, നമ്മൾ വയല് പറയുന്നതിനാണ്, വയല് കേൾക്കുന്നതിനാണ്, എല്ലാം സ്വർഗം കിട്ടാനാണ്. റമദാൻ വരുന്നു എന്ന് നമ്മൾ പറയാൻ, റമദാൻ വരുമ്പോൾ നമ്മൾ കഷ്ടപ്പെടുന്നത് എന്തിനാ? സ്വർഗം കിട്ടാനാണ്. കാരണം ഓരോ പത്ത് ഓരോന്നിനാണെങ്കിൽ 30 ദിവസവും ചോദിക്കേണ്ട ഒരു ചോദ്യം ഉണ്ട്, അഷ്ഹദു അല്ല ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അല്ലാഹുവേ നീ പുറത്തു വരണേ, എന്നിട്ട് അസ്അലുകൽ ജന്ന ഞാൻ നിന്നോട് സ്വർഗം തേടുകയാണ്, വഅഊദു ബിക മിനന്നാർ നരകത്തിൽ നിന്ന് കാവലിനെ തേടുകയാണ്. അതിനാണ് നമ്മുടെ ജീവിതത്തിൻ്റെ ആത്യന്തിക ലക്ഷ്യം അതാണ്. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യം മുന്നിൽ കണ്ടിട്ടുള്ളൊരു പ്രയാണാണിത്. ലക്ഷ്യസ്ഥാനത്തേക്ക് നമ്മൾ എത്താതെ പ്രയാണം അവസാനിക്കൂല. അത് മക്കളെ ബോധ്യപ്പെടുത്തുക, മക്കളെ ഈ പ്രയാണത്തിൻ്റെ ഇടയിലുള്ള ഒരു ഒരു പ്ലേ ഗ്രൗണ്ടിൽ ഒരു ഡ്രാമ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു വേദിയിൽ, അതിൽ വിദൂഷകനുണ്ടാകും, അതിൽ ഹാസ്യകഥാപാത്രം ഉണ്ടാകും, അതിൽ സംവിധായകനുണ്ടാകും, അതിൽ പ്രധാന അഭിനേതാവ് ഉണ്ടാകും, അഭിനേത്രി ഉണ്ടാകും, അതിൽ പുതിയ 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 വിദൂഷകന്മാർ കോമാളി വേഷങ്ങളൊക്കെ ഉണ്ടാകും. മക്കളെ, ലൈഫ് ഈസ് എ ഡ്രാമ, ഈ നാടകമാകുന്ന ലോകത്തിൻ്റെ ഇടയിലൂടെ ആ കളിയിലൊന്നും പെടാതെ നിങ്ങൾ രക്ഷപ്പെടണം, അപ്പുറത്തേക്കെത്തണം. വർണ്ണങ്ങളുടെ ഒരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മളെ മക്കൾ പ്രത്യേകിച്ചും ഈ സോഷ്യൽ മീഡിയ തരംഗമൊക്കെ എത്രമേൽ നമ്മളെ മക്കളെ ദീനിൽ നിന്ന് അകറ്റി നിർത്തി. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഇപ്പം ഈ പഴംപുരാണങ്ങളായിരിക്കുന്ന ഈ രാക്കഥകൾ മെനഞ്ഞെടുക്കാൻ പുതിയ ഈ ന്യൂ ജനറേഷൻ പ്രൊഡക്റ്റായ മാതാവിന് കഴിയണില്ല. കാരണം മാതാവിൻ്റെ കയ്യിലിരിപ്പ് ഇത്തരം ചരിത്രങ്ങളുടെ കയ്യിലിരിപ്പ് അല്ലാത്തത് കൊണ്ട് എങ്ങനെ തൻ്റെ കുട്ടിയെ മോട്ടിവേറ്റ് ചെയ്യും? അതുകൊണ്ട് മാതാവിനത് പറഞ്ഞു കൊടുക്കാൻ കഴിയണില്ല, നിസ്സഹായയാണ്. പിന്നെ ഉണ്ടായിരുന്നത്, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, മതപണ്ഡിതൻ എന്ന് പറഞ്ഞാൽ അന്ന് കാരണവന്മാർ വരെ മതപണ്ഡിതന്മാരാണ്. മലബാർ മേഖലയിലൊക്കെ 10 കിതാബ് ഓതാത്ത നാടന്മാരില്ല. നമുക്ക് കൈമോശം വന്നുപോയ ചൈതന്യങ്ങളുടെ കുറവാണ് പ്രധാന പ്രതിസന്ധിയുടെ ഹേതുകം എന്ന് നമ്മൾ മനസ്സിലാക്കണം. പച്ചവിരിച്ച പാടശേഖരത്തിലേക്ക് ഒരു ചാലുമുണ്ടെടുത്തിട്ട്, മലപ്പുറം ജില്ലയിലൊക്കെ നമ്മുടെ പഴമക്കാർ പറയുന്നത് കേൾക്കാം, ഒരു ചാലുമുണ്ടെടുത്തിട്ട് കൈലുമുണ്ടെടുത്തിട്ട് പച്ചവിരിച്ച പാടശേഖരത്തിലേക്ക് രണ്ട് പശുക്കളുടെ കാളയുടെ കടുത്തിൽ കരികെട്ടി കലപ്പ കെട്ടിയിട്ട് പാടശേഖരം ഇങ്ങനെ ഉഴുതുമറിച്ചുകൊണ്ടിരിക്കുന്ന നാടനായ കർഷകന്റെ മുമ്പിലേക്ക്, ഒരു നാടനായ മനുഷ്യന്റെ മുമ്പിലേക്ക്, മലപ്പുറത്തെ കാക്കാന്റെ മുമ്പിലേക്ക് ഒരു കുട്ടി ഇങ്ങനെ തൂക്കുപാത്രത്തിൽ വെള്ളം പിടിച്ചിട്ട് ഓടി വരികയാണ്. ഇക്കാക്ക നമ്മുടെ മോൾക്ക് പാമ്പ് കൊത്തിയിരിക്കുകയാണ്, നമ്മുടെ വീട്ടിലെ ഏട്ടത്തിക്ക് പാമ്പ് കൊത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് സർപ്പദംശനം ഏറ്റുപോയ എൻ്റെ പ്രിയപ്പെട്ട സഹോദരിയുടെ ശരീരത്തിൽ നിന്ന് വിഷാംശം നീങ്ങിപ്പോവാൻ ഞാൻ ഈ കൊണ്ടുവന്ന പച്ചവെള്ളം നിറച്ച തൂക്കുപാത്രത്തിലെ വെള്ളത്തിലേക്ക് മന്ത്രിച്ചൂതിത്തരണമെന്ന് പാടവരമ്പത്തിലൂടെ ഓടിവന്ന പെൺകുട്ടി പറയുകയാണ്. ഈ മനുഷ്യൻ പശുവിൻ്റെ കടുത്തിലുണ്ടായിരുന്ന കലപ്പ നിലത്ത് വെച്ചിട്ട് പാടത്തിൻ്റെ വരമ്പത്തെ ചേറ് പുതച്ചുപോയ ശരീരം പേറി കടന്നു വന്നിട്ട് തൂക്കുപാത്രത്തിന്റെ മൂടി തുറന്നിട്ട് ഫാത്തിമയും അതുപോലെ തന്നെ ഇസ്തിഗ്ഫാറിന്റെ ദുആവും ശിഫാഉൽ അംറാദും എല്ലാം ചൊല്ലി മന്ത്രിച്ചൂതിയിട്ട് ഈ പെൺകുട്ടി പാമ്പിന്റെ ദംശനമേറ്റ് കിടക്കുന്നതിന്റെ സഹോദരിക്ക് ഈ നാടനായ കർഷകൻ മന്ത്രിച്ചു കൊടുത്തുപോയ തൂക്കുപാത്രത്തിലെ വെള്ളം കൊടുത്തിട്ട് അത് കുടിച്ചതിന്റെ പേരിൽ സർപ്പദംശനത്തിൽ നിന്ന് രക്ഷപ്പെട്ട് വിഷം തീണ്ടിയ ശരീരത്തിൽ നിന്ന് വിഷം പമ്പ കടന്നുപോയതിന്റെ ചരിത്രം മലപ്പുറം ജില്ലയിലെ നാടനായ കർഷകന്റെ ചരിത്രമാണ്. എന്തുകൊണ്ട് ആ നാടനായ സഹോദരനും പള്ളിയിൽ പോയാണ്ട് 10 കിതാബ് ഓതിയിരുന്നു? 10 കിതാബ് ഓതിയെന്ന് മാത്രമല്ല, ഒരു അസർ എന്ന് പറയില്ലേ, ഈ പ്രതിഫലനം നാക്കിലും വാക്കിലും എല്ലാം ഉണ്ടായിരുന്നു. നമ്മൾ അവിടുന്ന് ഇങ്ങനെ ഒരു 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 പ്രയാണം ആരംഭിച്ച് പോയി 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 പുതിയ പുതിയ സാങ്കേതിക വിദ്യയുടെ തലത്തൊട്ടപ്പന്മാരായി. ഇപ്പം നമുക്ക് വിവര സാങ്കേതിക വിദ്യയിലും വ്യാവസായിക വിപ്ലവത്തിലൊക്കെ തന്നെ വലിയ പുരോഗതി കൈവരിക്കാനൊക്കെ സാധ്യമായി എന്നുള്ളത് നേരാണ്. പക്ഷെ ഒരർത്ഥത്തിൽ നമ്മൾ നമ്മളെ സത്വബോധത്തെ പറ്റി ഒന്ന് ചിന്തിച്ചു നോക്ക്.
നമ്മളെ പ്രതിസന്ധികളുടെ കാരണം ഏതാണ്? എന്തെങ്കിലും ഒരു അസുഖം ഉണ്ടാകുമ്പോൾ നമ്മൾ പറയാണ് അത് കുഴപ്പമില്ല, നമുക്ക് അടുത്ത ഹോസ്പിറ്റലിലേക്ക് പോകാം, രാജ്യത്തെ അല്ലെങ്കിൽ സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ പോകാം, ഇന്നാലിന്ന ഹോസ്പിറ്റലിൽ നമുക്ക് പരിചയമുള്ളൊരു ഡോക്ടറുണ്ട്, അല്ലെങ്കിൽ നമുക്ക് പരിചയമുള്ളൊരു ഒരു ഒരു അതിൻ്റെ ഒരു മാനേജറുണ്ട്. നമ്മൾ അങ്ങനെ പറഞ്ഞിട്ട് സമാധാനിക്കുകയാണ്, അത് കുഴപ്പമില്ല അടുത്ത ചെക്കപ്പ് ചെയ്യാം, അല്ലെങ്കിൽ ഇവിടെ ഇല്ലെങ്കിൽ കോയമ്പത്തൂർ അതിൻ്റെ ചെക്കപ്പ് ഉണ്ട്. നമ്മൾ ഓരോന്നിനും ഓരോ ഓരോ കാരണങ്ങളും സമാധാനങ്ങളും ആശ്വാസങ്ങളും സ്വയം കണ്ടെത്തി അങ്ങനെ സമാധാനിക്കുന്നൊരു തരത്തിലേക്ക് കാര്യങ്ങൾ പോയി. നമ്മുടെ വീടിൻ്റെ പൂമുഖവാതിൽ തുറന്നിട്ട് നേരത്തെ ഉസ്താദ് പറഞ്ഞ ഹദാദ് റാത്തിബിനെയും മാല മൗലൂദുകളെയൊക്കെ പടിയടച്ച് പിണ്ടം വെച്ച് നിങ്ങൾ പൊയ്ക്കോളൂ എന്ന് പറഞ്ഞാണ്ട് സോഷ്യൽ മീഡിയയിലൂടെ വാട്സപ്പിനെയും ഫേസ്ബുക്കിനെയും യൂട്യൂബിനെയും ഇൻസ്റ്റഗ്രാമിനെയും എല്ലാവരെയും നമ്മൾ നമ്മളെ വീട്ടിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ ക്ഷണിച്ചു. ഇപ്പം സ്വാഭാവികമായിട്ടും നമ്മൾ പുതിയ ഒരു തരംഗങ്ങളുടെ ലോകത്താണ്. ഇതൊന്നും വേണ്ടെന്നല്ല, ഇത്തരം കാര്യങ്ങൾ ഇല്ലാത്തൊരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ജീവിക്കൽ പ്രയാസമാണ്, കാരണം പുതിയ ലോകമാണ്. പക്ഷേ അത് തന്നെ ലൈഫ് സ്റ്റൈലായി കഴിഞ്ഞാൽ വലിയ പ്രശ്നമല്ലേ? നമ്മളെ ജീവിതത്തിൽ നമുക്ക് വേറൊരു ലക്ഷ്യം ഉണ്ടാവില്ല, പ്രത്യേകിച്ച് സഹോദരിമാരൊക്കെ. അതുകൊണ്ടാണ് അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞത്, നിങ്ങൾ ഒഴിവ് സമയത്ത് വല്ലാതെ പേടിക്കണം. ഒഴിവ് സമയം ഉണ്ടാവും ചെയ്യുക, മാത്രമല്ല ഒഴിവ് സമയം ഉണ്ടാവുന്നതിൻ്റെ കൂടെ സോഷ്യൽ മീഡിയയുടെ സംവിധാനങ്ങൾ മുഴുവൻ കയ്യിൽ കിട്ടും ചെയ്യുക. ഏത് ലോകത്തേക്ക് ഒരു പാസ്പോർട്ടില്ലാതെ, വിസ ഇല്ലാതെ, എമിഗ്രേഷൻ ക്ലിയറൻസ് ഇല്ലാതെ യുവതി യുവാക്കന്മാർക്ക് കയറിപ്പോകാനുള്ള ആജീവനാന്ത ലൈസൻസിൻ്റെ പേരാണ് 3G, 4G, 5G, 6G എന്നൊക്കെ പറയുന്ന ഈ വലിയ വലിയ സംവിധാനങ്ങൾ. ഇത് വലിയൊരു പരീക്ഷണമാണ്, ഒരു മുഅ്മിനായ മനുഷ്യൻ അള്ളാഹു കൊടുക്കുന്ന ഏറ്റവും വലിയ പരീക്ഷണം. നിന്ന് കൈയ്യിക്കാട് തന്നാണ്ട് പറയാണ് ഇതിൻ്റെ നേരായ വിനിമയം, ഇതിൻ്റെ തെറ്റായ വിനിമയം. അൽയൗമ നഖ്തിമു അലാ അഫ്വാഹിഹിം വതുകല്ലിമുനാ ഐദീഹിം വതശ്ഹദു അർജുലുഹും ബിമാ കാനൂ യക്സിബൂൻ. അൽയൗം, ഇതൊക്കെ നിങ്ങളെ കയ്യിൽ തന്നിട്ട് നാളെ ചുരുട്ടിക്കൂട്ടി നിങ്ങളെൻ്റെ മുമ്പിലേക്ക് വരും. ആ വൻ സഭയിൽ വെച്ച് ഞാനാകുന്ന സുപ്രീം കോടതിയിലെ ചീഫ് ജസ്റ്റിസ് നിങ്ങളോട് കോടാനക്കോടി ജനങ്ങളുടെ മുമ്പിൽ വെച്ച് ചോദിക്കും, സഹോദര നിനക്ക് സ്മാർട്ട് ഫോൺ തന്നു, നിനക്ക് സോഷ്യൽ മീഡിയ തന്നു, നിനക്ക് അത്യാധുനിക സംവിധാനങ്ങൾ തന്നു, അതിൻ്റെ അകത്തും നന്മയുണ്ട്, അതിൻ്റെ അകത്തും തിന്മയുണ്ട്, അതിൻ്റെ അകത്തും ശ്ലീലമുണ്ട്, അതിൻ്റെ അകത്തും അശ്ലീലമുണ്ട്, എല്ലാമുണ്ട്, ശ്ലീലം ആയതും അല്ലാത്തതും എല്ലാം ഉണ്ട്. ഇതൊക്കെ പഠിപ്പിച്ചു തന്ന റബ്ബ്. അൽയൗമ നഖ്തിമു അലാ അഫ്വാഹിഹിം, ഇനി ഷട്ടപ്പ്, ഇനി നാവ് കൊണ്ട് സംസാരിക്കാൻ പാടില്ല, ഇനി അധരം ചലിപ്പിക്കാൻ പാടില്ല. അതുകൊണ്ട് രണ്ട് ചുണ്ടുകൾക്കും സീല് വെക്കപ്പെട്ടു. വതുകല്ലിമുന, നമ്മൾ സംസാരിപ്പിക്കുന്നതാണ് ഐദീഹിം, അവരുടെ കൈകളെ കൊണ്ട്. കാരണം തംസപ്പ് നടക്കുന്നത് കയ്യിലാണ്, ലെഫ്റ്റ് അടിക്കുന്നത് കൈയോണ്ടാണ്, റിമൂവ് ചെയ്യുന്നത് കൈയോണ്ടാണ്, പുതിയ ആളെ ആഡ് ചെയ്യുന്നത് കൈയോണ്ടാണ്. 252 മെമ്പേഴ്സ് ഉള്ള ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ എടാ ഇന്നാലിന്ന ആൾ ഇന്നാലിന്ന വിഭാഗക്കാരനാണെന്ന് പറഞ്ഞാണ്ട് പുതിയ പുതിയ ഭിന്നതകൾ ഉണ്ടാക്കുന്നത് വോയിസ് ക്ലിപ്പ് അയച്ചിട്ടാണെങ്കിൽ അതിന് വിരലമർത്തുന്നതും കൈകൊണ്ടാണ്. ഒരാൾക്കെതിരെ മെസ്സേജുകൾ ഉണ്ടാക്കുന്നത് ടൈപ്പ് ചെയ്യുന്നത് കൈകൊണ്ടാണ്. ഒരാൾക്കെതിരെ വന്ന മെസ്സേജിനെ പേസ്റ്റ് ചെയ്യുന്നത് കൈകൊണ്ടാണ്, ഷെയർ ചെയ്യുന്നത് കൈകൊണ്ടാണ്. വതുകല്ലിമുന ഐദീഹിം, ആ ജനങ്ങളുടെ കൈകൾ അന്ന് സംസാരിക്കും. എല്ലാം കൈയാണ്, എല്ലാം കൈയാണ്. ലോകത്ത് വിരൽ തുമ്പുകളാണ് വിപ്ലവങ്ങളെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത്. അവരുടെ കാലുകൾ സാക്ഷി പറയുന്ന ദിവസം കടന്നു വരുന്നതാണ് എന്ന് പരിശുദ്ധവാനായ തമ്പുരാൻ അള്ളാഹു നമ്മളെ ബോധ്യപ്പെടുത്തിയ സത്യമാണിത്. ആ സത്യത്തിലേക്ക് നമ്മളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതൊരു പ്രയാണാണ്, ഇതൊരു പ്രയാണാണ്. പോവണ്ടയോ സഹോദര, പരലോകത്തെങ്ങും പാർക്കുവാൻ പോകും വഴിക്കുള്ള ഭക്ഷണം പുതിയിൽ നിറക്കുവീക്ഷണം. പരലോകത്തേക്കുള്ള പ്രയാണത്തിലാണ് നമ്മളെല്ലാവരും പോകുന്ന വഴിയിൽ ഭക്ഷണം നമ്മൾ തയ്യാറാക്കണം. ഏതാണ് ആ ഭക്ഷണം? അത് അഅ്മാലു സ്വാലിഹ. ഇന്ന ലില്ലാഹി ഇബാദുൽ ഫുതന طلقوا الدنيا وخافوا الفتنا نظروا فيها ولما علموا أنها ليست لحي وطنا جعلوها لجة واتخذوا صالح الأعمال فيها صوفنا. അള്ളാഹുവിന് ഒരു പറ്റം പണ്ഡിതന്മാർ ഔലിയാക്കൾ ഉണ്ടായിരുന്നു. അവരുടെ പ്രത്യേകത തൊല്ലക്കു ദുനിയ, അവർ ദുനിയാവിനെ തൊലാക്കില്ലേ എന്നുള്ളതാണ്.
നമ്മൾ ദുനിയാവിനെ തൊലയാക്കലിനുള്ള സമയം എപ്പറയോ. അദുനിയാ ദാറുമല്ല ദാറലഹൂന്നാണ്. ഇവിടെ വീടുള്ളവൻ അവിടെ വീടില്ല, അവിടെ വീടുള്ളവൻ ഇവിടെയും വീടില്ല എന്ന് പറഞ്ഞാൽ ഇതാണ് എൻ്റെ ശാശ്വതീകത്വത്തിൻ്റെ ലോകം എന്ന് വിചാരിച്ചിട്ട് ഖബറില്ല, മഹ്ശറില്ല, അല്ലെങ്കിൽ അതൊക്കെ വരുമ്പോൾ കാണാ എന്ന സങ്കല്പത്തോടെ മുന്നോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് അവിടെ വീടില്ല. അങ്ങനെയല്ല, നേരത്തെ വീട് റിസർവ് ചെയ്ത ആൾക്കാരായിരുന്നു നമ്മുടെ ഔലിയാക്കന്മാർ. അവിടെ വീട് റിസർവ് ചെയ്യാം. അതിന് കുറേ സങ്കല്പങ്ങൾ ചിലപ്പോൾ ചിന്തയിലേക്ക് കൊണ്ടുവരേണ്ടി വരും. ഒരു വലിയ മുത്തസഫിഫായ മനുഷ്യനെ പറ്റി ചരിത്രത്തിൽ കണ്ടിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ അനുയായികൾ പറഞ്ഞതാ, എന്ത് ഈ മനുഷ്യൻ എന്ത് ചെയ്യും, അദ്ദേഹത്തിൻ്റെ സ്വന്തം നാട്ടിലെ പള്ളിക്കാട്ടിക്ക് പോവും, എന്നിട്ട് ഖബർ കുഴിക്കുന്ന ആളോട് പൈസ കൊടുത്തിട്ട്, ആ ഖബർ കുഴിക്കുന്ന ആൾക്ക് പൈസ കൊടുത്തിട്ട് അദ്ദേഹത്തിന് കിടക്കാനുള്ള സ്ഥലം അദ്ദേഹം പള്ളിക്കാട്ടിൽ കണ്ടുവച്ചിട്ടുണ്ട്. സിയാറത്തിനൊക്കെ എല്ലാവർക്കും പെട്ടെന്ന് വരാൻ പറ്റുന്നൊരു സ്ഥലം. ആ സ്ഥലം മഹല്ല് കമ്മിറ്റിക്കാരെ പറഞ്ഞ് കൺവിൻസ് ചെയ്യിപ്പിച്ച് അതിന് എത്രയാണോ വില കൊടുക്കേണ്ടത് അതിനുള്ള വില കൊടുത്ത്, ഖബർ കുഴിക്കാനുള്ള വില കൊടുത്ത് ക്യാഷ് കൊടുത്തിട്ട് ആറടി മണ്ണ് കുഴിപ്പിച്ചു വെച്ചു ഇദ്ദേഹം. എന്നിട്ട് എല്ലാ ദിവസവും മഗരി നമസ്കാരം കഴിഞ്ഞിട്ട് ഇദ്ദേഹം നേരെ ആ ഖബറിലേക്ക് പോകുന്ന, ആ ഖബറിൽ കിടക്കും അത്രേ, ആ ഖബറിൽ ഇങ്ങനെ ചെരിഞ്ഞ് കിടന്നിട്ട് അദ്ദേഹം സ്വന്തം നഫ്സിനോട് സങ്കല്പിക്കും. സങ്കല്പികമായിട്ട് അദ്ദേഹം പറയും അത്രേ, ഞാൻ മരിച്ചിട്ടുണ്ട്, മുൻകിർണക്കീറുമാർ വരാണ്ട്. അതിൻ്റെ ഇടയിൽ ഇദ്ദേഹം ഇങ്ങനെ ചിന്ത കൊടുത്തിട്ട് ചോദ്യത്തിന് ഉത്തരം പറയുകയാണ് ഇദ്ദേഹം തന്നെ സങ്കല്പത്തിലൂടെ. അവസാനം പറയാണ്, റബ്ബി ലൗല അഖർതനീ ലാ അജലിൻ ഖരീബ് ലാ സദ്ദഖ വഅകും മിന സ്വാലിഹീൻ. അല്ലാഹുവേ, ഒന്നുകൂടി ഞാനിപ്പം മരിച്ച് എൻ്റെ ബന്ധുക്കളൊക്കെ എന്നെ ഖബറിൽ കൊണ്ടുവച്ച് എന്നെ മൂടുകല്ല് വെച്ച് അതിൻ്റെ മുകളിൽ മണ്ണിട്ട് മിൻഹാ ഖലഖനാക്കും ഒരു പിടി, ഒഫിഹാൻ ഒയ്ദുക്കും രണ്ട് പിടി, ഒമിൻഹാൻ ഉഹരിജുക്കും താറത്തു നുഹറ, ഒടുക്കത്തെ പിടി മണ്ണിട്ട് അവരെൻ്റെ മീസാങ്കല്ല് നാട്ടി ഒരു മൈലാഞ്ചി കൊമ്പക്കൊക്കെ വെച്ച് അതിൻ്റെ മുകളിൽ കുറച്ച് വെള്ളം ഇങ്ങനെ ഒഴിച്ചിട്ട് അസ്സലാമു അലൈക്കും യാ അഹ്ലൽ ഖുബൂർ എന്ന് പറഞ്ഞ് അവർ പോയി. അപ്പം ഞാൻ എൻ്റെ റബ്ബിനോട് സംസാരിക്കുകയാണ് ഖബറിൽ വെച്ച്, ലൗല അഖർതനി ഇലാ അജലിൻ ഖരീബ്, അല്ലാഹുവേ ഇനി ഒരു ചാൻസ് എനിക്ക് നീ ദുനിയാവിൽ തരുമോ, നീ ബർസഖിയായ ലോകത്ത് നിന്ന് വീണ്ടും ദുനിയാവിയായ ലോകത്തേക്ക് എന്നെ ഒന്ന് മടക്കുമോ. ലാ അസ്സദഖ, ഞാൻ സദഖ ചെയ്ത് നല്ല മനുഷ്യനായി ജീവിച്ചോളാം. വഅകും മിന സ്വാലിഹീൻ, ഞാൻ സ്വാലിഹീങ്ങളിൽ പെട്ട ഒരാളായിക്കോളാം. അപ്പൊ അള്ളാഹു ഇയാളോട് പറയാണ്, അത്ര നഅം, ആയിക്കോട്ടെ സഹോദര, നിനക്ക് നീ ഇങ്ങനെ ഒരു ചോദ്യം ഉന്നയിച്ചത് പ്രകാരം ഞാൻ വീണ്ടും ഒരു സെക്കൻഡ് ലൈഫിനുള്ള ചാൻസ് തന്നിരിക്കാൻ. അത് സങ്കല്പിച്ച് ഈ മനുഷ്യൻ തന്നെ കണ്ണിന്ന് കണ്ണ് കബർന്ന് കണ്ണിങ്ങോട്ട് പൊക്കും ഉയരും. എന്നിട്ട് ആ ഇരുട്ടിൻ്റെ മറവിൽ കബറിൽ പിടിച്ച് കയറി അദ്ദേഹം വീട്ടിലേക്ക് പോകും. ആ ചിന്ത മനുഷ്യൻ്റെ ഉള്ളിൽ ഉണ്ടാക്കി കൊടുത്ത പരിവർത്തനം അതാണ്. ഹാസിബു അംഫുസക്കും ഖബല അൻ തുഹാസബു, വേറുള്ള ആളുകൾ വന്നാണ്ട് നമ്മളെ ക്വസ്റ്റ്യൻ ചെയ്യുന്നതിൻ്റെ മുമ്പ് നമ്മൾ നമ്മളെ നഫ്സിനൊന്ന് ക്വസ്റ്റ്യൻ ചെയ്ത് നോക്ക്. മുഹാസബത്തുൻ നഫ്സ് എന്നുള്ളത് തസവ്വുഫിൻ്റെ ഒരു കലയാണല്ലോ. ഒരു ദിവസം സ്വന്തം സഹധർമ്മിണി പോലും അറിയാതെ വാതിലാണ്ട് അടച്ചിട്ടിട്ട് നമ്മളെ നഫ്സിനോട് നമ്മൾ ചില ചോദ്യങ്ങൾ ഇങ്ങനെ ചോദിച്ചു നോക്കി. ജനങ്ങൾ ചിന്തിക്കുന്നതിൻ്റെ മുമ്പ് നമ്മളെപ്പറ്റി നമുക്ക് പലതും ചിന്തിക്കാനുള്ളൊരു അവസരമാണത്. കാരണം നമ്മളെപ്പറ്റിയുള്ള ഒരു വിവരം അവസാനമായി കേൾക്കുന്ന ആളായിരിക്കും നമ്മൾ. കാരണം ജനങ്ങളിലൊക്കെ എത്തിയതിനു ശേഷമായിരിക്കും നമ്മളെ പറ്റിയിട്ടുള്ള ഒരു നെഗറ്റീവ് ന്യൂസ്, ഒരു ബാഡ് ന്യൂസ്, ഒരു റിമാർക്കബിളായ ഒരു റിപ്പോർട്ട് നമ്മളൊക്കെ അതിലേക്ക് എത്തുക. അതുകൊണ്ട് നമ്മളെ പറ്റിയിട്ടുള്ള ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്ന രീതിയിലുള്ളൊരു ന്യൂസ് അവസാനം കേൾക്കുന്ന ആളായിരിക്കും നമ്മൾ. അതിനുള്ള ഏറ്റവും വലിയ പരിഹാരം ഹാസിബു അംഫുസക്കും ഖബ്ല അൻ തുഹാസബു, ഈ ജനങ്ങളൊക്കെ ക്വസ്റ്റ്യൻ ചെയ്യുന്നതിൻ്റെ മുമ്പ് സ്വന്തം നഫ്സിനോട് മുജാഹദ നടത്തുക, മുഹാസബ നടത്തുക. അതാണ് ഏറ്റവും വലിയ യുദ്ധം എന്ന് പറഞ്ഞു. അതിന് ആയുധം വേണ്ട, അത് മനുഷ്യനുണ്ടാക്കുന്ന പരിവർത്തനം എത്രയാണ്, അതൊരു മനുഷ്യൻ്റെ മനസ്സിൽ ഉണ്ടാക്കിയെടുക്കുന്ന വിപ്ലവങ്ങൾ എത്രയാണ്. അതുകൊണ്ടല്ലോ മനസ്സുമായിട്ടാണല്ലോ നമ്മുടെ റബ്ബായിട്ടുള്ള ബന്ധം, കാട്ടിക്കൂട്ടലല്ലോ, മനസ്സായിട്ടുള്ള ബന്ധമാണ്. മനസ്സുകൊണ്ട് ഹജ്ജ് ചെയ്ത മനുഷ്യന്മാരുണ്ട്, ചെരുപ്പ് കുത്തിയുടെ ഹജ്ജിൻ്റെ കഥ പറയുന്നുണ്ട്. പൈസ ഉണ്ടാക്കി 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 അവസാനം ഹജ്ജിന് നടന്നു പോകാൻ, അപ്പോഴാണ് ഒരു ചത്ത പ്രാവിൻ്റെ ശവം വിശപ്പ് കൊണ്ട് തിന്നുന്ന ഒരു കുഞ്ഞിനെ കണ്ടത്. ഈ മനുഷ്യൻ ചോദിച്ചു, അത്ര ഇത് ഹജ്ജ് ചെയ്യാൻ വേണ്ടി ഈട്ടിക്കൂട്ടിയ ഈ സമ്പാദ്യം മുഴുവൻ ഈ ചത്തപ്രാവിൻ്റെ ശവം തിന്നുപോയ ഈ കുഞ്ഞിനും കുഞ്ഞിൻ്റെ കുടുംബത്തിനും കൊടുത്തിട്ട് അള്ളാഹുവേ
ഇത് കണ്ടിട്ട് ഹജ്ജ് ചെയ്യൽ നീതിയല്ല എന്ന് മനസ്സിലാക്കിയിട്ടാണ് ഞാൻ ഈ കുടുംബത്തിന് ഹജ്ജിന് വേണ്ടി ഈട്ടിക്കൂട്ടിയ ധനം മുഴുവൻ സമാഹരിച്ചു കൊടുത്തത് എന്ന് അള്ളാഹുവിനോട് മറുപടി പറഞ്ഞു പോയ ഹജ്ജിന് വേണ്ടി പുറപ്പെട്ട മനുഷ്യനെ പറ്റി അള്ളാഹു പറഞ്ഞു, അദ്ദേഹം ഹജ്ജ് നേരത്തെ ചെയ്ത് വീട്ടിലേക്ക് മടങ്ങി എന്ന്. എന്തുകൊണ്ട്? എന്തുകൊണ്ട് ഈ മനുഷ്യൻ എങ്ങനെ ഹജ്ജ് കിട്ടി? ഈ മനുഷ്യന്റെ ഹജ്ജ് എങ്ങനെ ഹജ്ജായി? അതുകൊണ്ട് അതൊക്കെ ഹജ്ജ് എന്നുള്ള വാക്ക് തന്നതല്ലേ അള്ളാഹുവിൻ്റെ മാർഗത്തിലുള്ള ത്യാഗമാണ്. ഇതൊക്കെ ഇതൊരു കരുതലാണ്. ഇസ്ലാം എപ്പോഴും മനസ്സുമായി മന്ത്രിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രസ്ഥാനമാണ്. മനസ്സിൽ ആത്മാർത്ഥതയില്ലേ നമ്മളെ പ്രവൃത്തി കൊണ്ട് യാതൊരു ഫലവുമില്ല. മനസ്സാണ് എല്ലാ കാര്യങ്ങളെയും നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്നത്, മനസ്സാണ്. ആ മനസ്സിനെ പാകപ്പെടുത്തിയെടുക്കുക, ആ മനസ്സിനെ പാകപ്പെടുത്തിയെടുക്കുന്നതിലൂടെ നമ്മൾ പരിവർത്തിതരാകും എന്നാണ് അള്ളാഹു തആല നമ്മളോട് പറഞ്ഞത്. ആ പരിശുദ്ധ റബ്ബിലേക്ക് ദീനിയായ മാർഗത്തിലൂടെ മടങ്ങാനും അങ്ങനെ ഒരു പരിവർത്തനം നമുക്കിടയിൽ ഉണ്ടാക്കിയെടുക്കാനും. ഇപ്പം ഞാൻ പറയുകയാണ്, ഇപ്പം ദാ അൽഹംദുലില്ലാ നമ്മളെ കുട്ടികളൊക്കെ തന്നെ എക്സാമിലേക്ക് കടക്കുകയാണ്. അവർ റിവിഷനും റിവിഷൻ്റെ അപ്പുറത്തുള്ള റിവിഷനും എല്ലാം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പരീക്ഷ പേടി കുട്ടികൾക്കുണ്ട്, അതുപോലെ തന്നെ പരീക്ഷയുടെ സമ്മർദ്ദമുണ്ട്, പരീക്ഷയുടെ തിരക്കുകളുണ്ട്, അവരുടെ സിലബസൊക്കെ വളരെ ഹാർഡാണ് എല്ലാം നമുക്കറിയാം, മതമേഖലയിലും ഭൗതിക മേഖലയിലും. എന്നിട്ട് നമ്മളെ കുട്ടികളിപ്പോൾ കഷ്ടപ്പെട്ട് പഠിക്കുന്നുണ്ട്, അതുകൊണ്ട് അവർക്ക് പഠിക്കാനുള്ള ഒരു ആംബിയൻസ് നമ്മൾ ക്രിയേറ്റ് ചെയ്ത് കൊടുക്കണം. അതിന് സ്വസ്ഥമായ സ്വച്ഛന്ദമായ ഒരു അന്തരീക്ഷം നമ്മൾ ഉണ്ടാക്കി കൊടുക്കണം. കൂടെ നമ്മളെ മക്കൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം, മക്കളോട് പ്രാർത്ഥിക്കാൻ വേണ്ടി പറയും വേണം. ഇതൊരു മെഡിറ്റേഷനാണ്. മനസ്സി എത്രമാത്രം പാകാകുണ്ടോ അതിനനുസരിച്ച് നമ്മളെ ശരീരം പാകാവും. അപ്പോഴാണ് നമ്മളെ കുട്ടികൾക്ക് എക്സാം ശരിക്ക് പെർഫോം ചെയ്യാൻ കഴിയുള്ളൂ. ഏത് കാര്യത്തിലും മനസ്സാണ്. അതുകൊണ്ടാണ് അള്ളാഹുവിനോട് നബി തങ്ങൾ പറഞ്ഞു എല്ലാം നീയത്ത് മലയാണ്. മെഡിറ്റേഷൻ പോലും അള്ളാഹുവിനെ ഓർക്കൽ കൊണ്ടാണ്, നിങ്ങൾക്ക് ദൈവസ്മരണ കൊണ്ടാണ് സമാധാനം കിട്ടുന്നത്. റബ്ബിന്റെ മാർഗത്തിൽ നിന്നുള്ള സമാധാനം പോലും റബ്ബിനെ ഓർക്കലിലൂടെയാണ്. ഒരൊറ്റ നിസ്കാരത്തെ സമാധാനത്തിന്റെ മാർഗമാക്കി മാറ്റാൻ നമുക്ക് സാധ്യമാകേണ്ടതുണ്ട്. നിസ്കാരം ഒരു മെഡിറ്റേഷൻ കൂടിയാണ്. കാംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റിയിലെ മെഡിക്കൽ സയൻസിന്റെ അപ്പോസരന്മാര് സയന്റിസ്റ്റുകള് പഠനം നടത്തി, ധ്യാനം ചെയ്യുന്ന ആൾക്കാരുടെ രക്തമെടുത്തു. യാതൊരു ഈശ്വര വിശ്വാസം ഇല്ലാതെ ജീവിക്കുന്ന കുറെ ആൾക്കാരുണ്ടായിരുന്നു. തോന്നിയ പോലെ ജീവിക്കാം, അങ്ങനെ ഒരു ഈശ്വരനൊന്നുമില്ല. ആരൊക്കെ ജനിക്കുന്നു, ആരൊക്കെ മരിക്കുന്നു, പ്രകൃതി അങ്ങനെയാ, അല്ലാതെ അവിടെ ഒരു ദൈവമൊന്നുമില്ല എന്ന് പറഞ്ഞ് ജീവിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു. അവർക്ക് പിന്നെ തോന്നിയ പോലെ ജീവിച്ചാൽ മതിയല്ലോ. അങ്ങനത്തെ കുറച്ച് ആളുകളുടെ രക്തം പരിശോധന നടത്തി. അതില് ഈ ധ്യാനപരവശരായി ആത്മീയതയോട് ജീവിക്കുന്ന ആളുകളുടെ ലാക്റ്റേറ്റിന്റെ അളവുകൾ നന്നായി കുറഞ്ഞതായിട്ട് കണ്ടു. ഈ ലാക്റ്റേറ്റിന്റെ അളവ് കൂടിക്കഴിഞ്ഞാൽ മാനസിക സ്വസ്ഥത കുറയും, അസ്വസ്ഥത കൂടും. ഉടനെ തന്നെ ഇവർ പറഞ്ഞു മെഡിറ്റേഷൻ, ധ്യാനം, ഒരു ദിവസം ഒരു 40 മിനിറ്റെങ്കിലും ധ്യാനം ഏതൊരു മനുഷ്യനും അത്യാവശ്യമാണ്. നമ്മൾ 5 വക്ത നിസ്കാരം ഒന്ന് എടുത്തു നോക്കൂ, നിങ്ങൾ എത്ര കൃത്യമാണ്. അയിലു സല്ലി ഫർള സലാത്തിൽ ലുഹ്രി അർബഅ റകഅത്തിൻ മഅൽ ഇമാമി മുതവജ്ജിഹൻ ലിൽ ഖിബ്ലതി അദാഅൻ ലില്ലാഹി തആല എന്ന് പറയുമ്പോൾ ചിന്ത എവിടെയെങ്കിലും തെറിച്ചു പോയിട്ട് കാര്യമല്ല. ഇതെവിടെ കോൺസെൻട്രേറ്റ് ചെയ്യപ്പെടണം? വുളൂഇൽ നിന്ന് തുടങ്ങണം ആ ആത്മാർത്ഥത. കാരണം വുളൂ എന്ന് പറയുന്നത് മിഫ്താഹു സലാ, നിസ്കാരത്തിലേക്ക് കടക്കാനുള്ള കീയാണ്, ചാവിയാണ്. ആ ചാവി ശരിയല്ലെങ്കിൽ എങ്ങനെ നിങ്ങൾക്ക് പൂട്ട് തുറക്കാൻ കഴിയും എന്നാണ് റബ്ബിൻ്റെ ചോദ്യം. ആ വുളൂ പെർഫെക്റ്റ് ആകുന്നതോടുകൂടെ മനുഷ്യൻ പകുതി ബാലൻസ്ഡ് ആയി, പിന്നെ അള്ളാഹുവിന്റെ മുമ്പിലേക്ക് അവൻ കടക്കുകയാണ്. അതൊരു മെഡിറ്റേഷനാണ്. ശരിക്ക് സുജൂദിന്റെ സ്ഥാനത്തേക്ക് നോക്കണം. മയ്യത്ത് നിസ്കാരത്തിൽ പോലും സുജൂദിന്റെ സ്ഥാനത്തേക്കാണ് നമ്മൾ നോക്കേണ്ടത്. അപ്പൊ ആളുകൾ വളരെ കുറവാണ്. സഫ് ഇങ്ങനെ അടുപ്പിച്ച് നിൽക്കേണ്ട ആവശ്യമില്ല എങ്കിൽ നമ്മൾ സാധാരണ പള്ളിയിൽ ജമാഅത്തായി നിസ്കരിക്കുമ്പോൾ എത്ര വീതിയിലും വിസ്താരത്തിലും ആണോ സഫ് നിൽക്കാറുള്ളത്, അതേ നീളത്തിൽ തന്നെ ഗ്യാപ്പ് കൊടുത്തിട്ട് തന്നെ മയ്യത്ത് നിസ്കാരത്തിനും സഫ് നിൽക്കണം. ആളുകൾ പള്ളിയിൽ ആളുകളെ കൊണ്ട് പള്ളി വീർപ്പുമുട്ടിയ ഒരു കണ്ടീഷൻ വരുമ്പോൾ മാത്രമാണ് സഫ് അടുപ്പിക്കേണ്ട കാര്യമുള്ളൂ. കാരണം മയ്യത്ത് നിസ്കാരത്തിന്റെ മസലയിലും പറയുന്നത് മയ്യത്ത് നിസ്കരിക്കുന്ന ആൾ നോക്കേണ്ടത് സുജൂദിന്റെ സ്ഥാനത്തേക്കാണ്. ഇവന്റെ നേരെ മുമ്പിൽ ആൾക്കാർ സഫ് കെട്ടിയാൽ എങ്ങനെ ഇവൻ സുജൂദിന്റെ സ്ഥാനത്തേക്ക് നോക്കുക? അപ്പൊ അങ്ങനത്തെ ഒരു കണ്ടീഷനിൽ മാത്രമേ നമ്മൾ സഫ് അടുപ്പിച്ച് നിൽക്കേണ്ട ആവശ്യമുള്ളൂ. ഈ സുജൂദിന്റെ സ്ഥാനത്തേക്ക് നോക്കുമ്പോൾ മനുഷ്യന് കോൺസെൻട്രേഷൻ പതറൂല. എന്നിട്ട് അവൻ ഒരേ റബ്ബിന്റെ മുമ്പിൽ ഇങ്ങനെ അവന്റെ മനസ്സിനെ പാകപ്പെടുത്തുകയാണ്. ഇന്ന സലാത്തി വ നുസുക്കി വ മഹയായി വ മമാസി ലില്ലാഹി റബ്ബിൽ ആലമീൻ.
ലാ ശരീക ലഹു ബിദാലിക ഉമിർതു വഅന മിനൽ മുസ്ലിമീൻ. ഫാത്തിഹ, സൂറത്ത്, റുകു, ഇഅ്തിദാൽ, സുജൂദ്, ഖിയാം, നിങ്ങൾ ഓരോ ആക്ടിവിറ്റീസും നിസ്കാരത്തിലെ മൂവ്മെൻറ്റും നമ്മളൊന്ന് പരിശോധിച്ച് നോക്ക്. യോഗയിൽ എല്ലാ ആസനങ്ങളും വന്നു എന്ന് മാത്രമല്ല, നമ്മളെ ചിന്ത, നമ്മളെ ബ്രീത്തിങ്, നമ്മളെ കൈകട്ടൽ, നമ്മുടെ കാലുവക്കൽ, നമ്മുടെ മനസ്സ്. ഒരു ദിവസം 5 വക്ത നിസ്കാരം പൂർത്തീകരിച്ച മനുഷ്യൻ ഈ പറഞ്ഞ രീതിയിൽ അള്ളാഹനെ മാത്രം മനസ്സിൽ ധ്യാനിച്ചിട്ട് സലാം വീട്ടുന്ന ആളാണെങ്കിൽ ഉറപ്പാണ് അവൻ്റെ രക്തത്തിലെ ലാക്റ്റേറ്റിൻ്റെ അളവുകൾ വീണ്ടും കുറയും, അവൻ്റെ മനസ്സിന് നല്ല പ്യൂരിറ്റി ഉണ്ടാകും.